ഉടുമ്പൻചോല പഞ്ചായത്തിലെ 2 വാർഡുകളിലായി 174 പേർക്ക് ഇരട്ട വോട്ട്. റവന്യൂ വകുപ്പിന്റെ പ്രാഥമിക പരിശോധനയിൽ തമിഴ്നാട്ടിലും കേരളത്തിലും വോട്ടുള്ളവരെയാണ് കണ്ടെത്തിയത്. കൂടുതൽ സ്ഥലത്ത് ഇരട്ട വോട്ടുണ്ടെന്നും പിന്നിൽ CPIM ആണെന്നും BJPയും UDFും ആരോപിച്ചു. ഉടുമ്പൻചോല പഞ്ചായത്തിലെ 6-12 വാർഡുകളിലെ 174 പേർക്ക് ഇരട്ട വോട്ടുകളുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇടുക്കിയിലെയും തമിഴ്നാട് തേനി ജില്ലയിലെയും വോട്ടേഴ്സ് ലിസ്റ്റ് കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. അതിർത്തി മേഖലകളിൽ വ്യാപകമായി ഇരട്ട വോട്ടുകളുണ്ടെന്ന BJP പ്രാദേശിക നേതൃത്വത്തിന്റെ പരാതിയെ തുടർന്നാണ് റവന്യൂ വകുപ്പ് പരിശോധന നടത്തിയത്. ഉടുമ്പൻചോല പഞ്ചായത്തിലെ 2 വാർഡുകൾ 6ഉം 12ഉമായി 200ഓളം വ്യാജ വോട്ടുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവർക്ക് ഉടുമ്പൻചോല വില്ലേജ് ഓഫീസർ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്, തിങ്കളാഴ്ച ഹിയറിംഗിന് ഹാജരാകണമെന്നും പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഇതിനു മുമ്പ് ആരോപിച്ചിരുന്ന ആരോപണങ്ങൾ തെളിയിക്കുന്ന രീതിയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇരട്ട വോട്ടുകൾ CPIMന്റെ ആസൂത്രണമാണെന്ന് UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ആരോപിച്ചു. CPM കേന്ദ്രീകൃതമായിട്ടാണ് ഈ ഒരു ഇരട്ട വോട്ടുകൾ. അത് ഇപ്പോൾ തമിഴ്നാട്ടിലും കേരളത്തിലും ഒരേ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ തന്നെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമുള്ള വാർഡുകളിൽ ചേർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ആസൂത്രിതമാണല്ലോ, 100% ആസൂത്രിതമാണ്. അപ്പം അതിന് CPIM മറുപടി പറയേണ്ടി വരും. അക്കാര്യത്തിൽ പാർട്ടി അത് പരിശോധിച്ചു വരികയാണ്. CPIMനെതിരായ രാഷ്ട്രീയായുധമെന്നതിലുപരി വാർത്തകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് CPIM ജില്ലാ സെക്രട്ടറി CV വർഗീസ് പറഞ്ഞു. ഏത് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും ഇരട്ടയോട്ട് എന്ന വാദം ഉന്നയിച്ച് കോൺഗ്രസ് നേതൃത്വം രംഗത്ത് വരുന്നത് സർവ്വസാധാരണമാണ്. വോട്ടർ പട്ടിക ചേർക്കുന്ന സന്ദർഭത്തിൽ ബൂത്ത് ലെവൽ ഏജന്റന്മാർ എന്ന രൂപത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ BLOമാർ കൃത്യമായി ഇതെല്ലാം പരിശോധിച്ചുകൊണ്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് ഇടതുപക്ഷ ജനാധിപത്യത്തിലുണ്ടെങ്കിൽ CPIMനെതിരായിട്ട് ഒരു രാഷ്ട്രീയായുധമായി ഉപയോഗിക്കുന്നതിന് അപ്പുറമായി ഇരട്ടി വോട്ടറുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വാർത്തകൾക്കൊന്നും ഒരു അടിസ്ഥാനമില്ല. ഏപ്രിൽ 1 റവന്യൂ വകുപ്പ് 174 പേരെയും ഹിയറിംഗിന് വിളിപ്പിച്ചിട്ടുണ്ട്. ഇടുക്കിയിലെ തമിഴ് വംശജർക്കിടയിൽ കൂടുതൽ ഇരട്ട വോട്ടുകൾ ഉണ്ട് എന്നാണ് UDFും BJPയും ആരോപിക്കുന്നത്. 24 ഇടുക്കി.